എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കളിമൺ പാത്ര നിർമ്മാണമാണ്. പണ്ട് കാലങ്ങളിൽ, അതായത് പുരാതന കാലം തൊട്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ് കളിമൺ പാത്രങ്ങൾ. അപ്പോൾ അതിൻ്റെ നിർമ്മാണവും അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ മോനേട്ടൻ കുറേ കാലമായിട്ട് നമ്മളെ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. പുള്ളി കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ മോനേട്ടനാണ് ഈ സ്ഥലം എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. മോനേട്ടാ, ഒരു നമസ്കാരം പറഞ്ഞോളി. ഇത് ഇവിടുത്തെ ചേട്ടനാണ്, ഈ കളിമൺ പാത്ര യൂണിറ്റിലെ ഒരു ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്താ? ബാബു. ബാബു. ഇത് ബാബു ചേട്ടനാണ്. അപ്പോൾ നമുക്ക് ഇതിലെ വിശേഷങ്ങളിലോട്ട്, ഇതിലെ നിർമ്മാണ യൂണിറ്റിലെ കാര്യങ്ങളിലോട്ട് നമുക്ക് പോവാം. ബാബു ചേട്ടാ നമസ്കാരം. നമസ്കാരം. ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരുമോ? ഇത് ചിന്നപ്പേട്ടൻ. ചിന്നപ്പേട്ടൻ ചേട്ടൻ. ഇത് അപ്പുട്ടി. അപ്പുട്ടി. അപ്പുട്ടി ചേട്ടൻ, എത്ര വർഷമായി ഉണ്ടാവും ഇവിടെ ഇപ്പോ ഈ ഒരു തൊഴില്, ഈ ഒരു നിർമ്മാണ യൂണിറ്റ് വന്നു തുടങ്ങിയിട്ട്? ഒരു 5 തലമുറ, 6 തലമുറ ഒക്കെ. 6 തലമുറകളൊക്കെ ആയിട്ടുണ്ടാവില്ലേ? ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഈ യൂണിറ്റിൽ ഉണ്ടാക്കുന്നത്? ഇവിടെ ഇപ്പോ മറ്റേ ചോറ് വെക്കണ പാത്രം, പിന്നെ മീൻകറി വെക്കുന്ന ചട്ടി, പച്ചക്കറി വെക്കുന്ന ചട്ടികള്, പത്തിരി ചുണ്ണ പാത്രങ്ങള്, വെള്ളം കുടിക്കുന്ന ഗ്ലാസുകള്, ഗ്ലാസുകളൊക്കെ ഉണ്ടല്ലേ, ഗ്ലാസുകള്, പിന്നെ കപ്പുകള്, പിന്നെ ചോറ് വെക്കുന്ന വലിയ കലം, പിന്നെ കുടങ്ങള്, ചെറിയ കുടങ്ങള്, ഈ പൂജാതി കർമ്മങ്ങൾക്കുള്ള പാത്രം, അമ്പലങ്ങളിലെ ആവശ്യമുള്ള പാത്രങ്ങള്, ഇപ്പൊ മരിച്ചതിനുള്ള പാത്രങ്ങള്, അതിന്റെ ചടങ്ങിനുള്ള എല്ലാ പാത്രങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരുത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പൊ ഒന്ന് പരിചയപ്പെടുത്തരുമോ? അപ്പോ ഇതെന്ന് പറയുന്നത് കളിമണ്ണ് ചട്ടി നിർമ്മാണത്തിലെ ആദ്യത്തെ ഇതാണ്. ഇത് കളിമണ്ണാണ്. ഈ കളിമണ്ണിലെ കച്ചറകളെല്ലാം ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ലാസ്റ്റ് ഒരു പക്ക ഒരു ക്രീം പോലെ ആയിട്ടുള്ള ഒരു ഇത് വരൂലേ, അതാണ് ചട്ടി നിർമ്മാണത്തിലേക്ക് എത്തുന്നത് അല്ലേ? ചേട്ടാ, ഇതിപ്പോ എല്ലാ പണിയും കഴിഞ്ഞ കളിമണ്ണല്ലേ? എല്ലാം ഇത് എല്ലാ പണി കല്ലും ഒക്കെ അരിഞ്ഞ് ക്ലിയർ ആക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ട് കുഴച്ച് കുഴക്കാണ്. ഇപ്പൊ കുഴക്കാണ് അല്ലേ? അതായത് അതിലെ കല്ല് സാധനങ്ങൾ എല്ലാം ഒഴിവാക്കിയിട്ട് പക്ക ക്രീം പോലെ ആവും അല്ലേ? ക്രീം പോലെ ആവും. എല്ലാം ഒഴിവാക്കി, എല്ലാം ഒഴിവായി. അപ്പൊ ഒന്ന് കുഴക്കണോ? കുഴക്കണം അല്ലേ? നമ്മള് മാവ് കുഴക്കുന്നതുപോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കണം, വൃത്തി പോലെ ചെയ്ത് സെറ്റാക്കണത്. അപ്പൊ ഇപ്പൊ ഫസ്റ്റ് നമ്മൾ കണ്ട കളിമണ്ണിനെ അതിന്റെ ഉള്ളിലെ മണ്ണ്, അതിന്റെ ഉള്ളിലെ ചെറിയ ചെറിയ കല്ലുകള് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതൊരു ക്രീം, ഒരു പേസ്റ്റ് പോലത്തെ ഒരു രൂപത്തിലോട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നാണ് നമ്മൾ ചട്ടി നിർമ്മാണം തുടങ്ങുന്നത് അല്ലേ? ഇതിൽ നിന്നാണ് ഈ കുഴച്ച് പരിവയ്ക്കുന്ന മേളിന്നാണ് ചട്ടി നിർമ്മാണം തുടങ്ങുന്നത്. അപ്പൊ ഇതാണ് ഇപ്പൊ ഇവരുടെ ഈ ചട്ടി ഉണ്ടാക്കുന്ന ചക്രം അല്ലേ? ചക്രം. ഈ ചക്രം ഈ മുള വെച്ച് ഇതേപോലെ കറക്കണോ അല്ലേ? കറക്കണം. അപ്പൊ നമ്മളിപ്പോ ഈ ചക്രത്തിന്റെ നടുക്ക് ഇപ്പൊ കളിമണ്ണ്, നമ്മളെ വൃത്തിയാക്കിയ കളിമണ്ണ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ ചേട്ടൻ ഇത് വടി വെച്ചിട്ട് നന്നായിട്ട് കറക്കാണ്. ഇത് എത്ര നല്ല സ്പീഡ് വേണം അല്ലേ? കയ്യിൽ ഒതുങ്ങുന്ന ഒരു സ്പീഡ് വരെ എത്തണം. സ്പീഡും വേണം, നമ്മൾ ലെവല് സ്പീഡ് വെക്കും. ഇപ്പൊ ചേട്ടൻ്റെ ഇപ്പൊ കളിമണ്ണിന്റെ ഇതിലേക്ക് ഇപ്പൊ വെള്ളം വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട് അല്ലേ? വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടു മൂന്ന് പ്രോസസ്സിംഗ് ചെയ്യണല്ലേ കിട്ടുള്ളൂ. ഇത് ഉണ്ടാക്കിയോണിങ്ങനെ തിരിച്ചോണ്ടേ ഇരിക്കണം അല്ലേ? സ്പീഡ് വേണോ? സ്പീഡ് വേണോ? സ്പീഡ് ആദ്യം ഓവർ സ്പീഡും പറ്റില്ല. ആ ഒരു ആവറേജ് സ്പീഡ്. ഇതിപ്പോ എടുത്തതാ. ആ ഇതിലിപ്പോ ഒന്നും കൂടി ഇതുണ്ടാക്കി വരുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ? പക്ഷെ നല്ല അധ്വാനമുള്ള പണിയാണ്. അധ്വാനം വേണം, നല്ല ക്ഷമയും വേണം അല്ലേ? ക്ഷമയും എളുപ്പമാണ്, ഒരു പ്രയാസമില്ല. ആ
ഇവിടുന്നാണ് നമ്മൾ ഏത് ചട്ടിക്ക് ഷേപ്പ് നമ്മൾ തീരുമാനിക്കുന്നത് അല്ലേ? നമ്മുടെ കയ്യാണ് ഏത് ആകൃതി വേണമെന്ന് വെച്ചാല് നമ്മുടെ കയ്യാണ്. നമ്മളെ ചട്ടിയുടെ ഏകദേശ ഫൈനൽ സ്റ്റേജിലോട്ട് പോവാണ്. ആകൃതി നമ്മുടെ കയ്യാണ്, കയ്യാണ് അല്ലേ? കയ്യും കയ്യും മനസ്സുമാണ് ഇതിന്റെ ഇത് എന്ന് അറിയുന്നത്. അപ്പൊ നമ്മള് മനസ്സിൽ കാണുന്ന ആ രൂപം കയ്യിലോട്ട് വരണം. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമുള്ള പരിപാടിയല്ല. നമുക്ക് കാണുമ്പോ ഇപ്പൊ സിമ്പിൾ ആയിട്ട് തോന്നുമെങ്കിലും ഇവരെ എക്സ്പീരിയൻസ് ആണ് അത്. ആ ചട്ടിയായിട്ട് വന്നിട്ടാ ഒരു സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ അത് ഷേപ്പ് ആകെ മാറിപ്പോവല്ലേ? മാറിപ്പോവല്ലോ. അതാണ് നമ്മളുടെ മനസ്സും കയ്യിന്റെ ആകൃതി. അതായത് കാണുമ്പോ നല്ല മനസ്സിനൊരു കുളിർമയാണ്. ഞാൻ അതാ ചേട്ടനാ ഒരു ചിപ്പ് ഇത് വെച്ചിട്ട് ഒരു ടൂൾ വെച്ചിട്ട് അതിന്റെ ഷേപ്പ് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. മുളക്കഷ്ണാണ് ഉപയോഗിക്കല്ലേ? അതും നാച്ചുറൽ ആയിട്ടുള്ള സംഗതി തന്നെ ഉപയോഗിക്കുന്നല്ലേ? ചട്ടിയായിട്ടാ ഞാൻ അതിന്റെ ഷേപ്പ് മിനുക്കാണ് അല്ലേ ചേട്ടാ? അതിനെ നമ്മൾ തുണി നനച്ച് ആ ഒരു ഷേപ്പിൽ അതിനെ അതിനെ മിനുക്കി എടുക്കണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ചട്ടിയായി. ഇപ്പൊ ചേട്ടാ ഇതിപ്പോ ചട്ടി ഏകദേശം ആയിട്ടുണ്ട് അല്ലേ? ഇനി ഇത് നമ്മളെ ഇപ്പൊ ഈ ചക്രത്തിൽ നിന്ന് എടുക്കണല്ലേ, കട്ട് ചെയ്ത് എടുക്കണല്ലേ? ഓക്കെ. അപ്പൊ നമ്മളെ ചട്ടി ഏകദേശം ഷേപ്പ് ആയിട്ടുണ്ട്. ഇപ്പൊ ചേട്ടാ ഒരു വേറെ ഒരു ടൂള് വെച്ചിട്ട് അത് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എടുക്കണം അല്ലേ? പാടില്ല. അപ്പൊ നമ്മളെ മൺചട്ടി നിർമ്മാണത്തിലെ ഫസ്റ്റ് പ്രോസസിംഗ് ആണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഇനി അടി ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ടാവില്ല. ഇനി അത് അടി വേറെ രീതിയിൽ അത് തട്ടി റെഡി ആക്കണം അല്ലേ? ഇത് കുറച്ച് വേൽത്തിട്ട് വലിഞ്ഞ് ഒരു മുക്കാൽ ഭാഗം ഉണങ്ങിയതിന് ശേഷം കല്ലും പലകയും വെച്ചിട്ട് അടിച്ചു മൂടും. അടിച്ചിട്ട് മേടിയിട്ടാണ് അടി ശരിയാക്കുന്നത്. അടി ശരിയാക്കുന്ന ഒരു കല്ലും പലകയും വെച്ചിട്ട് അതിപ്പോ അതിന്റെ ഇത് അടുത്ത ഘട്ടം അടുത്തപ്പോ കാണിക്കാം. ആയിക്കോട്ടെ. അപ്പോ നമ്മള് മെഷീൻ എടുത്തു കഴിഞ്ഞാൽ ഈ അടിഭാഗം എന്തായാലും അത് കറക്റ്റ് ആയിട്ടുണ്ടാവില്ല. ഇനി അത് വെയിലത്ത് വെച്ച് ഒന്ന് വാടിയതിന് ശേഷം ചെറിയ കല്ലില്ലേ, ആ കല്ല് ഉള്ളിൽ വെച്ചിട്ടാണ് ഇങ്ങനെ മേടി മേടിയിട്ടാണ് അത് സെറ്റ് ചെയ്യല്ലേ ചേട്ടാ? അത് മേടി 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 ഷേപ്പ് ആക്കണ്. അടി കൂടണം. എനിക്കത് നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ അല്ലേ? പറ്റില്ല. ഇതേപോലെ കളിമണ്ണ് പുറകില് വെച്ചിട്ട് അത് മേടി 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 സെറ്റ് ചെയ്യണത്. ഇപ്പൊ കണ്ട, ഇപ്പൊ നമ്മളാ ചട്ടിയുടെ ഷേപ്പ് കണ്ട, അടിഭാഗം കറക്റ്റ് ആയിട്ട് അത് റൗണ്ടായി ഏകദേശം ചട്ടിയുടെ രൂപത്തിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോരോ ചട്ടികൾ നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് അല്ലേ? അതിപ്പോ കുടങ്ങളാണെങ്കിലും എല്ലാ സാധനങ്ങളും അല്ലേ? എല്ലാ സാധനത്തിന്റെയും. ഇതിപ്പോ നമ്മളെ ചുവന്ന മണ്ണില്ലേ, ചെമ്മണ്ണ് കലക്കി, ചെമ്മണ്ണ് കലക്കിയത് അതിന്റെ കളറാണ്. ചെമ്മണ്ണ് കലക്കിയിട്ട് അതാണ് നമ്മളിപ്പോ ഈ ചട്ടിയും അല്ലേ, നേരത്തെ നമ്മൾ അടിച്ച് സെറ്റ് ചെയ്ത് ഉണക്കിയ ചട്ടിയുടെ മുകളിൽ ഇത് പരട്ടണം അല്ലേ? ഇത് പരട്ടണത് ഇതാണ് ചെമ്മണ്ണ്. ചെമ്മണ്ണിന്റെ അല്ലേ? അത് പൊടിച്ച് ഇടിച്ച് പൊടിച്ചിട്ട് അതിന്റെ പൊടിയാണ് ഈ തേക്കുന്നത്. അതാണ് ഈ കളറ് വരുന്നത്. കളറ് വരുന്നാലും പെയിന്റ് ഒന്നല്ല, പെയിന്റ് അല്ല, അതാണ് നമ്മളെ ചുവന്ന ചട്ടിയായിട്ട് കിട്ടുള്ളൂ. ഒന്നുകൂടി കളറാവും, കളറാവും എന്ത് കഴിഞ്ഞ ഒന്നുകൂടി കളറ് കളർ വരും. ചേട്ടാ ഇനി അടുത്തത് എന്താണ്? നമ്മളിപ്പോ ഇതില് നമ്മള് ചെമ്മണ്ണ് ഇതില് തേച്ചു. ഇനി അടുത്ത പരിപാടി എന്താണ് ചേട്ടാ? ചുട്ടെടുക്കണം അല്ലേ, ചൂളക്കി വെക്കുന്നതല്ലേ? അതായത് ഇത് ചുട്ടെടുക്കണം. ഇപ്പൊ നമ്മള് നേരത്തെ ചായം നമ്മളെ ചെമ്മണ്ണ് കലക്കി തേച്ചു വെച്ച ആ ചട്ടി ചൂളക്കി ചുട്ടെടുത്തതാണിത്. ഇതാ ചുട്ടെടുക്കാനുള്ള ആ ചൂളയാണിത്.
ഇതില് നമ്മള് എല്ലാ ഐറ്റംസും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിത് അടിയിൽ ഇവിടെ തീ കൊടുക്കൂല്ലേ, ചൂളക്കുഴി. അതായത് ഈ കുഴിയുടെ ചൂളയുടെ വിറക് വെക്കുന്ന പാകാണ് ഇവിടെ. ഇതില് വിറക് വെച്ചിട്ട് ചൂട് ഇതിലോട്ട് അടിച്ചു വിടുകയാണ് അല്ലേ, ചൂട് മാത്രം. അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് കത്തിക്കുള്ളൂ, സെറ്റ് ചെയ്ത് വെച്ചിട്ട് അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് കത്തിക്കുള്ളു അല്ലേ. ആ ഈ ചട്ടി ചട്ടിട്ടാണ് തീയായിരിക്കും പിടിപ്പിക്കുള്ളൂ, തീ പിടിപ്പിക്കുള്ളൂ ലാസ്റ്റില്. അഞ്ചു ദിവസം, അഞ്ചു ദിവസത്തെ പരിപാടിയാണ് ഈ ചുട്ടെടുക്കാൻ പറഞ്ഞു അല്ലേ. അപ്പൊ നമ്മള് നേരത്തെ കണ്ട ചട്ടി കളറ് തേച്ചതിന് ശേഷം ഈ ചൂളയിലിട്ട് ചുട്ടെടുക്കുകയാണ്. ഈ ചുട്ടെടുക്കുന്നതിന് അഞ്ചു ദിവസത്തെ പരിപാടി ഉണ്ട് അല്ലേ, അഞ്ചു ദിവസത്തെ പ്രോസസ്സിംഗ് ആണ് ഈ ചുട്ടെടുക്കുന്ന പ്രോസസ്സിങ്. ഇതിലിപ്പോ നമുക്ക് എല്ലാ വെറൈറ്റി എല്ലാ ചട്ടികളും ഉണ്ട് അല്ലേ. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെറിയ ഐറ്റംസുകളാണ്. ഇനിയും കുറെ ഐറ്റംസുകൾ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു സാധനമാണ് ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു അടുപ്പ് ചട്ടി അതിന്റെ മൂടി ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചേട്ടാ നമ്മള് പുക കൊളിക്കുന്നത് അല്ലേ, കുന്തിരിക്കം കത്തിക്കുന്നത്. കുന്തിരിക്കം കത്തിക്കുന്നത് ആ പുക കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ കളിമണ്ണിന്റെ ഗ്ലാസ് ഉണ്ട്, വെള്ളം കുടിക്കാനുള്ള ഗ്ലാസ്. പിന്നെ ഇത് ഇത് ദോശ അല്ലേ, ദോശപാത്രം. ഇതൊക്കെ കടുക് താളിച്ച് ഒഴിക്കാനല്ലേ കറികളിൽ, കറി കടുക് താളിച്ച് ഒഴിക്കാനുള്ളത്. പിന്നെ കുട്ടികൾക്ക് പൊടി കുറുക്കാൻ ഉപയോഗിക്കാം അല്ലേ, അതപ്പുറത്തുണ്ട്. ഓക്കെ, പിന്നെ ഇത് പൈസ ഇട്ടേക്കണ ചെറിയ തുണ്ടുണ്ട്, വലുതുണ്ട്. പിന്നെ ചെറിയ കുടുക്ക, ഇതൊക്കെ ഈ ഹോട്ടലുകളിലൊക്കെ ഫുഡ് തൈര് ഒഴിച്ചു കൊടുക്കാനും കൊടുക്കാനൊക്കെ ഹോട്ടലിക്ക്. പിന്നെ ബിരിയാണി ബിരിയാണി കൊടുക്കൊക്കെ കേട്ട്. പിന്നെ സർവത്തിന് സർവത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അങ്ങനത്തെ പാത്രം. ഇത് പിന്നെ ചെറിയ ചീനച്ചട്ടി, പിന്നെ ഇതും ചെറിയൊരു കലം. ഇത് അതിന്റെ വലിയ ചീനച്ചട്ടിയാണ്, കളിമണ്ണിന്റെ വലിയ, കുറച്ചും കൂടി വലിയ ചീനച്ചട്ടി. ഇത് കറി കടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന വെറൈറ്റി വെറൈറ്റി ചട്ടികൾ അല്ലേ. രണ്ട് സൈഡിൽ പിടുത്തമുള്ള ഒരു ചട്ടി ഉണ്ട് ഇവിടെ. പിന്നെ അതിന്റെ വലിയ ചട്ടിയുണ്ട്, പിന്നെ അത് കൂടാതെ തന്നെ വേറൊരു വലിയൊരു ചട്ടിയും കൂടി ഉണ്ട്. ഇതൊക്കെ വരുന്നത് കലം അല്ലേ, ഇത് പായസം വെക്കാനുള്ള പൊങ്കാല കലം. ഇത് ഇത് വരുന്നത് വലിയ കലം അല്ലേ, ചോറൊക്കെ വെക്കാനും വെക്കാനും കഷായങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വലിയ കലം. ഇതിലും വലിയ കലം ഇവിടെ ഉണ്ട് അല്ലേ, വലിയ വലുതുണ്ട്. ഇതിന്റെ ഇതാ ഇപ്പൊ കണ്ട കലത്തിന്റെ ഇടത്തരം കലമാണിത്. പിന്നെ ഇത് അതിലും ചെറിയ കലം, കറികൾ വെക്കാനൊക്കെ ഉപയോഗിക്കാം അല്ലേ. ഇത് അടുപ്പാണ്, അതായത് നമ്മൾ ഇപ്പോ കളിമണ്ണിലെ ചെറിയ അടുപ്പാണ് വിറക് കത്തിക്കുന്ന അടുപ്പ്. കരി വെച്ചിട്ട് കത്തിക്കാനൊക്കെ, കരിയിട്ട് കത്തിക്കാനൊക്കെ പറ്റിയ ചെറിയ അടുപ്പാണ്. വീട്ടിലൊക്കെ നമുക്ക് സൗകര്യം ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ വീടിന്റെ ചെറിയൊരു വരാന്തയിൽ വെച്ചിട്ടൊക്കെ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് ചെറിയ ടൈപ്പ്, ഇത് നമ്മള് പാത്രം കോഴികൾക്ക്, കോഴി അതായത് അക്വേറിയം ബേസ് ചെയ്തിട്ട് പക്ഷികൾക്കൊക്കെ വെള്ളം വെച്ചു കൊടുക്കാനും അവരുടെ ഭക്ഷണമൊക്കെ വെച്ചു കൊടുക്കാനുള്ള ഒരു പാത്രമാണ്. ഇത് കുടങ്ങളില്ലേ, ചെറിയ കുടങ്ങളില്ലേ. ഇതൊക്കെ അമ്പലത്തിലെ ആവശ്യങ്ങൾക്കായിട്ടില്ലേ, പൂജാ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന കുടങ്ങളാണ് ഇപ്പൊ ഈ കാണുന്ന മൂന്നെണ്ണം. പിന്നെ വരുന്നത് ചെറിയൊരു ചട്ടിയുണ്ട്, പിന്നെ പത്തിരി ചട്ടിയുണ്ട് അല്ലേ. ഇതിലും കുറെ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. ഇത് ചെറിയ ഒരു ഉരുളിയാണിത്, ചെറിയ ഉരുളിയുടേതായിട്ടുള്ള നല്ല ഭംഗിയുണ്ട്, കണ്ടപ്പോ ഭയങ്കര ഇഷ്ടം തോന്നി. പിന്നെ ഇത് ഇതേപോലെ ഇതിന്റെ വലുതും ഏത് മോഡലിൽ വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവര് പണിത് തരും. ഇത് ചുട്ടെടുത്തിട്ടില്ല, ഇത് പച്ചയാണ്. ഇനി അത് കനലിൽ ചുട്ടെടുക്കണം, എന്നാലാണ് ഇതിന്റെ ഈ ഒരു കളറും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇത് ഇങ്ങനത്തെയൊക്കെ സാധാരണ നമുക്ക് ഈ റെസ്റ്റോറൻറ്റുകളിലും അവിടെയൊക്കെ നമുക്ക് ഫുഡ് സെർവ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല മോഡലാണ് ഇതൊക്കെ. അപ്പൊ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് ഞാൻ ഇവരെ കോണ്ടാക്റ്റുകൾ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. പിന്നെ ഇത് ഇവിടെ ഉണ്ടാക്കിയ തൃക്കാരപ്പനാണ്, ഇവിടെ വന്നപ്പോ ഒരു കൗതുകം തോന്നി. അപ്പോ ഓണമൊക്കെയാണ് വരുന്നത്, അപ്പൊ തൃക്കാരപ്പന് ആവശ്യമുള്ള ആളുകളൊക്കെ ഇവിടെ കോണ്ടാക്ട് ചെയ്യാം. ഇതിപ്പോ ഒരു സെറ്റ് എത്ര എണ്ണ വരുന്നത്? ഒരു സെറ്റിൽ ചേട്ടാ ഏഴെണ്ണ അല്ലേ, ഏഴെണ്ണം. ഒരു സെറ്റ് എന്ന് പറയുന്നത് ഏഴെണ്ണം ഉണ്ടാവും. അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോ കലം നിർമ്മാണ യൂണിറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് പൊന്നാനിയാണ്.
പൊന്നാനി കുമ്പാര കോളനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പൊന്നാനിയും അനുബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ഈ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പല രീതിയിലുള്ള മോഡലിലുള്ള കലങ്ങൾ പാത്രങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ആവശ്യമുള്ളവർ ഇവരെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇവരെ നമ്പർ ചേട്ടാ നമ്പർ ഒന്ന് പറയാം. 80 86 51 39 73. അതായത് 80 86 51 39 73. അപ്പോ പേര് ബാബു. അപ്പൊ ഇതില് വിളിച്ചു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള ചട്ടികളുടെ വില എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന മോഡലുകള്, ചിലപ്പോൾ ചില ആളുകൾക്ക് വെറൈറ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകൾക്കൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ചട്ടികൾ കാര്യങ്ങൾ പാത്രങ്ങളൊക്കെ വേണമെങ്കിൽ അതും ഇവർ നിർമ്മിച്ചു തരും. ആ മോഡലൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ ഇവർ നിർമ്മിച്ചു തരും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇനിയും ഇവിടുത്തെ ഈ നിർമ്മാണ യൂണിറ്റിലെ ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.